Hello friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ട്രാവൽ വീഡിയോ ആയിട്ടാണ്. നമ്മൾ ഇന്ന് പോകുന്ന ഒരു വെള്ളച്ചാട്ടം കാണാൻ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി. അവിടെ എത്താൻ കുറച്ച് നടക്കാനുണ്ട്. ആദ്യത്തെ വെള്ളച്ചാട്ടം.
ഒറിജിനൽ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തി. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് വന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിരുന്നു.